അപ്പൊ ഈ കാർപ്പിന്റെ ഒക്കെ ഒപ്പം ആലിഗേറ്റർ കാരനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നാളെ കാർപ്പില്ല, ഒരു മാങ്ങ ഉണ്ടാവൂല, ആലിഗേറ്റർ കാരൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഗൈസ് നമുക്ക് അതിനായിട്ട് നമ്മുടെ ആലിഗേറ്റർ കാരനെ ഇടാനായിട്ട് നമുക്കൊരു ഫ്രിഡ്ജ് ബോക്സ് മേടിക്കണം. അപ്പൊ ആ ഫ്രിഡ്ജ് ബോക്സ് മേടിച്ചിട്ട് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇവിടെ അല്ലെങ്കിൽ നമുക്കിത് അവിടേക്ക് ഒന്ന് ആയിട്ടൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഗൈസ് നിങ്ങൾ ഈ സാധനം കണ്ടോ, നമ്മുടെ സച്ചിൻ ദൈവം വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ സാധനം ഇടാ, ഇരുമ്പിന്റെ സാധനം കണ്ടോ അത്. അപ്പൊ ഗൈസ് അപ്പൊ ഇവിടെ അല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് നമുക്കൊന്ന് ക്ലീൻ, നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമ്മുടെ അലിഗേറ്റർകാർ അത്യാവശ്യം സൈസുള്ള സാധനം തന്നെയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഫിഷ് അക്വേറിയം ഷോപ്പിൽ നമ്മൾ വിളിച്ചു നോക്കി, ഇപ്പത് അവിടെ ഉണ്ടെന്നാണ് സാധനം പറഞ്ഞത്. അപ്പൊ അത്യാവശ്യം ഏകദേശം ഒരു 50-60 സെന്റിമീറ്റർ അടുപ്പിച്ചുള്ള ഒരു അലിഗേറ്റർ കാരാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനെയൊക്കെ ഇടുമ്പോ നല്ല ഒരു സാധനം തന്നെ വേണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇതിന്റെ കൂടെ ഒരിക്കലും ഇടാൻ പറ്റില്ല സാധനം. അപ്പൊ നിങ്ങൾ കണ്ട, നിങ്ങൾക്ക് അറിയാവുന്നവരാണ് മനസ്സിലാവും എന്തായാലും ഇടാൻ പറ്റില്ല അത്. അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നമുക്ക് ഈ ഫ്രിഡ്ജ് ബോക്സ് മേടിക്കണം. അപ്പൊ രാകേഷിന്റെ ചേട്ടൻ പറഞ്ഞ ഇവിടെ അടുത്തുള്ള ഒരു ആക്രിക്കടയില് ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അവിടെ പോയി നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് എടുക്കണം. പിന്നെ ആ സാധനം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യണം, എന്നാലാണ് സെറ്റ് ആവുള്ളൂ. അതിനുശേഷം നമുക്ക് നാളെ പോയി നമ്മുടെ മുതല കുഞ്ഞിനെ അലിഗേറ്റർ കാരനെ മേടിക്കാനുള്ളതാണ്. അപ്പൊ ഗൈസ് അപ്പൊ നമുക്കിന്ന് നേരെ പോയി നമ്മുടെ ആക്രിക്കടയിൽ പോയി, ആക്രിക്കടയിൽ പോയിട്ട് അവിടെ എത്ര ഉണ്ടെന്നൊന്നും അറിയില്ല. നമുക്ക് എന്തായാലും അവിടെ ഒന്ന് പോയി ഫ്രിഡ്ജ് ബോക്സ് നല്ലത് നോക്കി ഒന്ന് സെലക്ട് ചെയ്യണം. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാനായിട്ട് നമ്മളിന്ന് ചെയ്യുന്നത്, അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ആക്രിക്കടയിലേക്ക് ഇടാം. അപ്പൊ ഞാൻ മച്ചമ്മരെ, നമ്മളിത് ഇവിടെ ആക്രിക്കടയിൽ എത്തിയേക്കാണ് നമ്മൾ ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടിയിട്ട്. അവിടെയാണോ ഏട്ടാ, അവിടെയാണോ ഫ്രിഡ്ജിന്റെ ബോക്സ്? ഞങ്ങക്ക് മീനെ വളർത്താനാ. മേളിലാ ദേ ഈ വഴി. അപ്പൊ മേളിലാട്ടെ, അപ്പൊ ഇതാണ് നമ്മുടെ ഈ മേളിൽ. ഞാൻ പറയട്ടെ, ഏത് മേളിലത്തെ? ഇത് രണ്ട് എല്ലാം സെയിം ആണെന്ന് തോന്നൂടാ. ഇവിടെ നട്ട് ഈ അടിയിലത്തെ, അടിയിലത്തെ ഏറ്റവും അടിയിലത്തെ, അടിയിലത്തെ കൊള്ളൂല, അത് കൊള്ളൂല, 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 വേണ്ട. ഇല്ല, ഇത് എടുത്താലാ, ഇതോ ഇത് എടുത്താലാ, ഇത് കിട്ടുമോ? അത്യാവശ്യം സ്പേസ് ഉള്ളത് ഇതിനേക്കാൾ. ശരിയാട്ടാ, കുറച്ച് സ്പേസ് കൂടുതലുണ്ട്. ഇത് എടുക്കാല്ലേ? ശരി, അത് എടുക്കാം. ഇതെങ്ങനെ താഴ്ത്തായിട്ട് ഇറക്കണേ? ഇറക്കി തരുമോ? അതേ മച്ചാമാരെ, നമ്മളിതേ ഫ്രിഡ്ജിന്റെ ബോക്സ് ഒക്കെ മേടിച്ച് നമ്മളിതേ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതേ സച്ചിന് അത് വാഷ് ചെയ്യാട്ടോ. അവിടെ 3 പെട്ടി മാത്രമായിട്ട് ഉണ്ടായിരുന്നു. നമ്മൾ ശരിക്കും ഇതല്ല ഈ പെട്ടി എല്ലാവർക്കും ഉദ്ദേശിച്ചത്. ഒറ്റ പെട്ടി ആറുതാലും, അതായത് ഇപ്പൊ ഇത് ഡബിൾ ഡോറാണ്, സിംഗിൾ ഡോറിന്റെ ഒറ്റ പെട്ടിയുള്ള ഡോറാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ ഉണ്ടായില്ല ആ ഫ്രിഡ്ജ് ആണെങ്കിൽ ഇതിനേക്കാൾ കുറച്ചും കൂടി ആകാലം പോകുന്നത്. അത് കുഴപ്പമില്ല, നമുക്ക് ഇതെന്താണല്ലോ, നമുക്ക് വേണമെങ്കിൽ ഇതില് ഗപ്പീനെ വളർത്താം. ഇപ്പുറത്ത് മറ്റേ ആ വലിയ സാധനത്തിന്
ഇടാം. ഇതിലെ ഗാർഡനെ നമുക്ക് ഇതില് അതിനുള്ള ഫീഡ്സും ഫീഡും വളർത്താം. ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ക്ലീൻ ചെയ്യണോ? കാരണം ഇവിടെ മുഴുവൻ വേസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ നമുക്കിത് സോപ്പിട്ടും പിന്നെ എല്ലാ പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വലിയ ചെളി പിടിച്ച് അങ്ങനെ ജസ്റ്റ് അവിടെ ഇവിടെ സൈഡിൽ അവിടെ രണ്ടെണ്ണം ഉണ്ടായാല് ഏറ്റവും ബെസ്റ്റ്. അല്ല മൂന്നെണ്ണം ഉണ്ടായിട്ടോ, അതിൽ മൂന്നെണ്ണം ഉണ്ടായാല് ഏറ്റവും ബെസ്റ്റ് നോക്കി എടുത്തത്. ആ അതെ. പിന്നെ ഇവിടുത്തെ ഓട്ടോ അടയ്ക്കണം കേട്ടോ. ഇവിടുത്തെ അതായത് ഈ ഫ്രിഡ്ജിന്റെ ഓർഫ്ലെ വെള്ളം തോന്നേണ്ടി ഇവിടുത്തെ ഓട്ടോ അടയ്ക്കണം. അതാ നമുക്ക് ഓ അത് സീനല്ലോ. അത് നമുക്ക് എങ്ങനെയൊരു എം സിയിലോ എന്തെങ്കിലും ചെയ്ത് അടയ്ക്കാം. അവിടെ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് എം സിയിൽ അങ്ങനെ വെച്ചോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക്. ഇത് ഇത് എവിടുന്നാണ് ഫ്രിഡ്ജിനത് ഉള്ളതാണ്. അതല്ലാന്ന് ഇത് ഏത് പോർഷനീന്ന് അറിയില്ല. ക്ലീനൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ബോക്സ് അങ്ങനെ സെറ്റായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യമാണ് നമ്മൾ സോപ്പിട്ട് മാത്രമാണ് ഇത് കഴിക്കുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഒന്നും കൂടി ക്ലീൻ ചെയ്യേണ്ട ആയിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് വേറൊരു പരിപാടി കൂടി ഉണ്ട്. കാരണം എന്താ ഇത് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു ലീക്ക് ഉണ്ട്. ഓവർഫ്ലോയുടെ ഒരു ലീക്ക് അല്ല, ഓവർഫ്ലോയുടെ ഒരു ഇതാണ് പൈപ്പാണ്. അപ്പൊ നമുക്ക് ഈ ഈ പൈപ്പ് ഒന്ന് മുറിച്ചിട്ട് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് എം സിയിൽ വെച്ച് ഒന്ന് ഒട്ടിക്കണം കേട്ടോ. പിന്നെ അതിന്റെ പുറകിലൊക്കെ നമ്മൾ ഇച്ചിരി നേരം കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കി. അത്യാവശ്യം കുഴപ്പമില്ല, ലീക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് കണ്ടതിൽ ഏറ്റവും വലിയ ലീക്കായിട്ട് ലീക്കല്ല ഇതായിട്ട് തോന്നിയത് നമുക്കിത് ഈ ഭാഗത്താണ്. അപ്പൊ നമുക്കത് എം സിയിൽ വെച്ചൊന്ന് ഒട്ടിക്കാം. ലീക്കേജ് ഇല്ലാതെ എടാ ഫുള്ളായിട്ട് കവർ കിട്ടോ. ഫുള്ളായിട്ടോ ഫുൾ എടാതെ വെച്ചാൽ ഓസിനോട് കവർ ചെയ്ത് ഫുള്ളും കവർ ചെയ്യും, അവിടെയും കവർ ചെയ്തേരെ. പിന്നെ ആ ചുറ്റും ഒന്ന് ഒട്ടിച്ചേരാം. നമ്മളിത് നന്നായിട്ട് എം സിയിലൊക്കെ വെച്ച് ഓട്ടോക്കെ അടച്ചിട്ടുണ്ട്. ഓട്ടോക്കെ അടിച്ചത് അപ്പൊ ഗൈസ് നമ്മള് ഇതില് അത്യാവശ്യം ഓട്ടോക്കെ അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇതിന്റെ ആ ഒരു ആ ഫ്രിഡ്ജിന്റെ ഒരു ഉളും ഒരു നാറ്റം ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് മാറാൻ വേണ്ടി നമുക്ക് കുറച്ച് ഈ ചപ്പും ചവറൊക്കെ ഇതിലേക്ക് വാരിയിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ ഒരു നല്ല കാറ്റത്ത് മറിഞ്ഞ ഒരു വാഴ വാഴയുടെ വാഴയിലൊക്കെ ഇതിലൊക്കെ മുറിച്ച് അയ്യോ ഇതൊക്കെ ചെടി ഇതിലേക്ക് ഇട്ട ഇട്ടിട്ട് അപ്പുറത്തിന് അപ്പുറം അപ്പുറം ഇട്ടേക്കാം. ഒരു വായും വെട്ടി വീണ് പൊട്ടിയില്ല. അപ്പൊ ഇതിലേക്കൊക്കെ ഇട്ടിട്ടില്ല, നമുക്ക് അത് കുറച്ച് നേരം വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പത്തേക്ക് ആ ഈ വാഴയുടെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ആ ഒരു നാറ്റം ആ ഒരു സൈസ് സ്മെല്ലാണ്. നമുക്ക് സ്മെല് ചെയ്യാൻ പറ്റില്ലായിരിക്കും, മീനുകൾക്ക് സെറ്റായിട്ട് സ്മെല് ചെയ്യാം. മര്യാദക്ക് ചെയ്തിട്ട് നമ്മൾ ആ മീനൊക്കെ ചത്തു. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ അടിച്ച് ഒരു നിറഞ്ഞില്ലല്ലോ അത് നിറഞ്ഞില്ലല്ലോ. ഇതൊക്കെ മതി വേണോ? ഇത് മതി. അപ്പൊ ഇത് കുറച്ചു നേരം ഇട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിടാം. അപ്പത്തേക്ക് ആ ആ നാറ്റം ആ ഇതിന്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പൊക്കോളൂ. ഞാൻ ആ പൈപ്പ് ഒന്ന് കണക്ട് ചെയ്തേച്ചായി നിറച്ചും ചെളിയാ. നമ്മളെ കഴുകിയതൊക്കെ വെറുതെ അത് വാഴല വെട്ടിയല്ലേ. വെള്ളം ഒഴിക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് കളയാനുള്ളല്ലേ. അത് കുഴപ്പമൊന്നുമില്ല. ഗൈസ് നമ്മളിത് ഇതിലെ നിറച്ചും വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ, അതിന്റെ ആ ഇത് സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. അപ്പൊ മച്ചവരെ നമ്മളിത് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ അടുത്ത വീഡിയോയില് നമ്മുടെ ഗാർഡനെ മേടിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ് എല്ലാവർക്കും ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ടാറ്റ.